ഒരുപാട് കാലത്തെ അന്വേഷണത്തിന് ശേഷം ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാപ്സോൺ വീൽസ് കൊണ്ടുവന്നിരിക്കുന്നത് വൺ ഓഫ് ദ ബെസ്റ്റ് ജിപ്സി ഇൻ കേരള എന്ന് തന്നെ പറയേണ്ടി വരും. കംപ്ലീറ്റ്ലി ഓഫ് റോഡ് സ്പെക്കിൽ ഒരു സാധനം, ഒരു ചിമിട്ടൺ ഐറ്റം എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇറ്റ്സ് മീ രാഹുൽ ഫാബി, വെൽക്കം ടു പാപ്സോൺ വീൽസ്. സോ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് റെഡ് ബെല്ലി എന്ന് ഞാൻ വിളിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇനി വിളിക്കാൻ പോകുന്ന വേറെ ജിപ്സിയാണ്. കംപ്ലീറ്റ്ലി ഒരു ഓഫ് റോഡ് സ്പെക്കിലുള്ള ജിപ്സി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു വണ്ടി കംപ്ലീറ്റ്ലി നമുക്കൊരു ട്രാവലിംഗ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി കാണുന്ന ഉടനെ അങ്ങോട്ട് ചാടി വീഴാൻ നിൽക്കണ്ട, ഇത്തിരി തൊട്ട് കഴിഞ്ഞാൽ പൊള്ളുന്ന റൈഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ കാര്യങ്ങളോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുണ്ട്. ആ കാര്യങ്ങളോട് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വണ്ടിയെ കുറിച്ച് പറയേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, വണ്ടിയുടെ പെയിന്റിങ് തന്നെയാണ് കംപ്ലീറ്റ്ലി കവേർഡായിട്ടുള്ള, അല്ലെങ്കിൽ പക്ക റസ് ഫ്രീ ആയിട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു 2K പെയിന്റിങ് തന്നെയാണ് കാണാൻ കഴിയുക. അപ്പോൾ പെയിന്റിങ്ങിൻ്റെ കാര്യത്തിൽ ഒന്നും നോക്കാനില്ല. ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു തരാം. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് കഴിയുമ്പോഴത്തേക്ക് വരും. അപ്പോൾ വീഡിയോ കാണാൻ ഇത്തിരി ക്ഷമയില്ലാത്ത ആൾക്കാരെ ഒന്ന് ഓടിച്ചു വിട്ടിട്ട് കണ്ടുള്ള ഒരു പ്രശ്നവുമില്ല. ഓക്കെ, എഗെയിൻ വണ്ടിയുടെ ലുക്കിൻ്റെ കാര്യത്തിൽ നമ്മൾ പെയിൻ്റ് ആണ് കവർ ചെയ്തിരിക്കുന്നത് ആദ്യമായിട്ട്. അതിനുശേഷം വണ്ടിയിൽ വന്നിരിക്കുന്ന ആ ഒരു സോഫ്റ്റ് ടോപ്പ് തന്നെയാണ്. ആ ഒരു സോഫ്റ്റ് ടോപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും കംപ്ലീറ്റ്ലി നല്ല ക്ലീനായിട്ട് കസ്റ്റം മെയ്ഡായിട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു സോഫ്റ്റ് ടോപ്പാണ്. ആ ഒരു സോഫ്റ്റ് ടോപ്പ് വളരെ റിജിഡാണ്. ശരിക്കും 0% ആയിട്ട് നമ്മൾ വാട്ടർ ഇൻടേക്ക് വരാത്ത ആ ഒരു റോൾ കേജിനോട് ചേർത്തിട്ടുള്ള ആ ഒരു സോഫ്റ്റ് ടോപ്പ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ലൂസായിട്ട് കിടന്നിങ്ങനെ പറക്കുന്ന പരിപാടിയൊന്നുമില്ല. 3 to 5 days ആയിട്ട് ഈ ഒരു വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ അറ്റാച്ച് ചെയ്ത് പറയാം. വണ്ടി കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, 13 to 14 ആണ് വണ്ടിക്ക് റോഡിൽ കിട്ടുന്ന മൈലേജ്. അല്ലെങ്കിൽ നോർമൽ റോഡ്സിലാണെങ്കിൽ നമുക്ക് 10 to 12 നമുക്ക് കിട്ടുന്നുണ്ട്. സോൾജിയറിലൊക്കെ കൊടുത്തിരിക്കുന്ന പോലത്തെ ആസ് ലൈക്ക് ഒരു പ്രാഡിൻ്റെ ബമ്പർ പോലെ തന്നെയുള്ള ഒരു ബമ്പർ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ തന്നെ 2 headlamps കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓഫ് റോഡിൽ നമ്മൾ പോകുന്ന സമയത്ത് പക്ക വിസിബിലിറ്റി. ഞാൻ എപ്പോഴും ഈ ഒരു വണ്ടിയെക്കുറിച്ച് ഓഫ് റോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, അതിനേക്കാളും കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അപ്പോൾ ഓഫ് റോഡ് പോകുമ്പോൾ കൊടുത്തിട്ട് 2 headlamps വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വണ്ടിയുടെ ആ ഒരു ടോട്ടൽ ഓവറോൾ ഹൈറ്റ് എന്ന് പറയുന്നത് തറയിൽ നിന്നും നമ്മൾ 2 inches ഷാക്കിൾസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. 1 inch നമ്മൾ ബോഡി ബുഷ് ലിഫ്റ്റ് ചെയ്ത്, അതായത് ഏകദേശം ഒരു 3 inches ആണ് വണ്ടിയുടെ ടോട്ടൽ ലിഫ്റ്റ് എന്ന് പറയുക. അതുകൊണ്ടാണ് ഒരു ജൈജാൻറ്റിക് ഫീല് ഈ ഒരു വണ്ടിയിൽ കിട്ടുന്നത്. എഗെയിൻ നമ്മൾ 3rd കേസിലോട്ട് വരുമ്പോൾ, നമ്മൾ സാധാരണ ഒരു വാഹനം എടുത്തിട്ട് പെട്ടെന്നൊരു ജിപ്സി എടുത്തിട്ട് ഓഫ് റോഡിലോട്ട് പോവുക, അല്ലെങ്കിൽ ഒരു ജിമ്മിനി എടുത്തിട്ട് ഓഫ് റോഡിലോട്ട് പോവുക, എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ഒരിക്കലും അതിന് സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളൊരു വളരെ സ്കിൽഡ് ആയിട്ടുള്ളൊരു റൈഡറാണ്, അല്ലെങ്കിൽ ഒരു റാലി ഡ്രൈവറാണ്, അല്ലെങ്കിൽ ഓഫ് റോഡ് റൈഡറാണെന്ന് ഇരിക്കട്ടെ, കമ്പനി നിങ്ങൾ ഒരു ഓഫ് റോഡ് വണ്ടി തരികയാണ്. ഈ വണ്ടിയുമായിട്ട് കമ്പനി നിങ്ങൾ പെട്ടെന്ന് ഒരു ഓഫ് റോഡ് ഡ്രൈവിന് വേണ്ടിയിട്ട് പോകുമ്പോൾ, ഓഫ് റോഡ് റൈഡിന് വേണ്ടിയിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്, കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഈ ഒരു ഓഫ് റോഡ് കോൺക്വർ ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നിരിക്കുന്ന ആ ഒരു സാധനം എന്ന് പറയുമ്പോൾ ഒരു കമ്പനി ഒരു ബെൽ ബിൽറ്റ് ചെയ്തിട്ട് ഒരു ഓഫ് റോഡ് വണ്ടി നിങ്ങൾക്ക് തരുന്ന സമയത്ത് അത്രത്തോളം തന്നെ അതിനകത്ത് കോസ്റ്റ് കട്ടിംഗ് എന്നുള്ളൊരു ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷേ അവരവരുടെ പ്രമോയിലും അല്ലെങ്കിൽ അവരുടെ മാർക്കറ്റിംഗ് ടൂളായിട്ട് അവരതിനെ യൂസ് ചെയ്യും. കാരണം അതൊരു കമ്പനിക്ക് ചെയ്ത് തരാൻ പറ്റുന്ന ആ ഒരു കോസ്റ്റിൽ, അല്ലെങ്കിൽ അതിൻ്റെ ടോട്ടൽ ഓവറോൾ ഒരു പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ലിമിറ്റേഷൻസ് ഒന്നും ഒരു വണ്ടി പ്രാന്തിനെ സംബന്ധിച്ചോളം ഇല്ല. കാരണം ജിപ്സി 2 lakh പണിയാം, 5 lakh പണിയാം, 10 lakh പണിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വണ്ടിയിൽ കാണുന്ന ഈ ഒരു മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പാസിനേറ്റ് ആയിട്ടുള്ള ഓണർ ലക്ഷങ്ങൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു സ്റ്റോക്ക് വണ്ടിയായിട്ട് ഓഫ് റോഡ് ഡ്രൈവ് നമ്മൾ പോകുന്ന സമയത്ത് അത്രത്തോളം തന്നെ നമുക്ക് പ്രശ്നങ്ങൾ അതിനകത്തുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ, ഓഫ് റോഡ് പോകുന്ന സമയങ്ങളിൽ വണ്ടിയുടെ അടിയിടിക്കും. വണ്ടിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ലീഗലി ഉള്ള ഹൈറ്റ് മാത്രമേ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ ഓഫ് റോഡ് ടെറൈൻസ് എന്ന് പറയുന്നത് ചിലപ്പം അൺഈവൻ ആയിട്ടുള്ള ഒരു പാത്ത് ആയിരിക്കും. അവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരുപാട്
വളരെ അൺഈവൻ ആയിട്ടുള്ള സ്ലിപ്പറി ആയിട്ടുള്ള സ്ലഷ്, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. അവിടെ ഒരു സ്റ്റോക്ക് വണ്ടിയും കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ആ വണ്ടിയുടെ ഒരു ക്വാളിറ്റി, വണ്ടിയുടെ പെർഫോമൻസിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾ അത്രത്തോളം ഒരു പ്രോ റൈഡർ ആണെങ്കിൽ മാത്രം, പ്രോ ഡ്രൈവർ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനെ കോൺക്വർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് ശരിക്കും നമ്മളിങ്ങനെ മാർക്കറ്റിംഗ് ടൂൾ പോലെ കമ്പനി കാണുമ്പോൾ അത് ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ പോയി വണ്ടി വാങ്ങും. അങ്ങനെ വാങ്ങാൻ നിൽക്കുന്നവരോടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കരുത്. ഈ വണ്ടിയിലായാലും ഓഫ് റോഡ് വണ്ടിയിലായാലും ലക്ഷങ്ങൾ മുടക്കി പർപ്പസ്ഫുള്ളി മോഡിഫൈ ചെയ്യുന്ന ആൾക്കാർക്കാർക്കും ശരിക്കും വട്ടില്ല. കാരണം എന്താ വെച്ചാൽ, അവർ ഈ ലക്ഷങ്ങൾ മുടക്കുന്ന ഈ ഒരു വണ്ടി കാണാനുള്ള ലുക്ക് മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ശരിക്കും പല പല ടെറൈൻസ് കോൺക്വർ ചെയ്യാണ്. ഓഫ് റോഡ് വണ്ടിയിൽ ശരിക്കും ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ലുക്കിനേക്കാൾ കൂടുതൽ പെർഫോമൻസ് ആണ്, അതിൻ്റെ ആ ഒരു കോമ്പീറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ കോൺക്വർ ചെയ്യാനുള്ള ആ ഒരു സ്കില്ലാണ് നമുക്ക് ഓഫ് റോഡ് വാഹനങ്ങൾ വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നല്ല പോലെ പൈസ നമ്മൾ ചിലവാക്കേണ്ടി വരും. അപ്പോൾ ലുക്കും കൂടെ കുറച്ച് കൂടും, വളരെ റഗ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനിൽ നമുക്ക് വാഹനം കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് കാലം കാത്തിരുന്ന് സമയവും പുള്ളിയുടെ പൈസയും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു മോഡലാണ് റെഡ് ബെല്ലി. അപ്പോൾ നിങ്ങളോട് പെട്ടെന്ന് തന്നെ ഒന്നുകൂടി പറയാം, ഇറ്റ്സ് മീ രാഹുൽ ഫാബി, വെൽക്കം ടു ഫാബ്സ് ഓൺ വീൽസ്. അപ്പോൾ ഇന്ന് നമ്മൾ കവർ ചെയ്യുന്നത് റെഡ് ബെല്ലിയുടെ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു റെഡ് ബെല്ലിയിൽ ഓഫ് റോഡ് ഞാനിപ്പോൾ വന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നോർമൽ ഒരു ജിപ്സി കൊണ്ട് ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നിങ്ങൾക്കറിയാം കയറുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് കയറി മോള് വരെ എത്തും. പക്ഷേ ആ വണ്ടിയുടെ ഭാഗം നമ്മൾ ഇറങ്ങി വരുമ്പോഴൊക്കെ തന്നെ നമ്മൾ വളരെ കൺട്രോൾഡായി. നിങ്ങൾക്കറിയാം ഒരു പെട്രോൾ വണ്ടി ഓഫ് റോഡ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ സംതിങ് സ്പെഷ്യൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഓഫ് റോഡ് വണ്ടി അല്ലെങ്കിൽ ഒരു ജിപ്സി നിങ്ങൾക്ക് ഓഫ് റോഡ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഒരു ഡീസൽ ജീപ്പ് അല്ലെങ്കിൽ ഡീസൽ കാറ് ഏതെങ്കിലും വണ്ടി നിങ്ങളുടെ കയ്യിൽ തന്നാൽ ഒരു സ്കില്ലും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ചങ്കൂറ്റം എന്ന് പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണം. ഓഫ് റോഡ് എല്ലാവരും കൊണ്ടും പറ്റുന്ന കേസല്ല. അപ്പം ഞാൻ വളരെ നിസാരവൽക്കരിച്ച് ഡീസൽ വാഹനങ്ങൾ ഓടിക്കുന്നവരെ താഴ്ത്തി കെട്ടിയതല്ല, അതിനെല്ലാം ഉപരി ചങ്കൂറ്റം എന്ന് പറഞ്ഞൊരു കാര്യമാണ്. എന്തിനേയും ഏത് ഒബ്സ്റ്റക്കിളിനെയും ഓവർകം ചെയ്യാനുള്ള ആ ഒരു പവർ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വേണം. എന്നാൽ മാത്രമാണ് നിങ്ങളൊരു ഓഫ് റോഡ് ഡ്രൈവറായിട്ട് ശരിക്കും നിങ്ങൾക്ക് പോകാൻ കൂടി കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ കമ്പനി തരുന്ന ഒരു സ്റ്റോക്ക് വണ്ടിയും കൊണ്ട് ഓഫ് റോഡ് പോയി അനുഭവിച്ചതിന് ശേഷമാണ് എപ്പോഴും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കണ്ടതിലൂടെയും മനസ്സിലാക്കിയതിലൂടെയും മാത്രമാണ് എപ്പോഴും ഒരു ഓഫ് റോഡിന് ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി അയാളുടെ വാഹനങ്ങളിൽ പർപ്പസ്ഫുള്ളി വരുത്തുന്ന മാറ്റങ്ങൾ ശരിക്കും ചെയ്യാറ്. എന്നെ സംബന്ധിച്ചോളം എൻ്റെ വണ്ടി ആദ്യം കിട്ടിയ സമയത്ത് ഞാൻ ഒരുപാട് ഓഫ് റോഡ് പോകുന്ന സമയത്ത് നല്ലപോലെ വണ്ടി ഇങ്ങനെ തെന്നി കളിച്ചപ്പോൾ ഞാൻ അതിനകത്ത് ഓഫ് റോഡ് റിമിട്ടു, ഓഫ് റോഡ്സ് ടയേഴ്സ് സെറ്റ് ചെയ്തു, എം ടി ടയർ സെറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 5 റിമും അതിനനുസരിച്ചുള്ള ഓഫ് റോഡ് മാക്സിസിൻ്റെ ടയറും വേണം. ഏകദേശം ഓൾമോസ്റ്റ് 1 lakh അടുപ്പിച്ചാവും, 100,000 രൂപ. ഈ ഒരു 100,000 രൂപേനകത്ത് ആയിട്ടുണ്ട് പ്ലസ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടിക്കകത്ത് സസ്പെൻഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഓഫ് റോഡ് റിംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കുറച്ച് പക്കയാവും. സസ്പെൻഷൻ അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് മാക്സിസിൻ്റെ ടയേഴ്സ്, അതോടൊപ്പം തന്നെ ഓഫ് റോഡ് അലോയ്സ് കൊടുത്തിട്ടുണ്ട്. എഗെയിൻ ഈ വണ്ടിയിൽ വന്നിരിക്കുന്ന സസ്പെൻഷൻ എന്ന് പറയുന്നത് അയൺമാൻ്റെ സസ്പെൻഷനാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്യുക അയൺമാൻ്റെ സസ്പെൻഷൻ എത്രയാണ് റേറ്റ് വരുന്നുള്ളൂ. ആ സസ്പെൻഷൻ 4 സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്, ഫുൾ സെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്രയും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് റോഡ് പോകാൻ പറ്റുമോ? ഇല്ല. ഈ ഒരു വട്ടവും ഓഫ് റോഡ് പോകാൻ പറ്റുമ്പോഴത്തേക്ക് നമുക്ക് പല കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഓഫ് റോഡ് പോകുന്ന സമയത്ത് അയൺമാൻ്റെ സസ്പെൻഷനും എം ടി റിംസും എം ടി ടയർസും ഒക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ ഈ വണ്ടി പതുക്കെ കുറച്ചൊക്കെ കോൺക്വർ ചെയ്ത് കയറി പോകും, നമുക്ക് കംഫർട്ടാവും. എഗെയിൻ പിന്നീട് വരുന്ന സമയത്ത് നല്ല സ്ലിപ്പറി വരികയാണ്, നല്ല സ്ലഷ് വരികയാണ്. അപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ സോൾജറിൽ ഞാൻ ചെയ്തിട്ടില്ല, ഡിഫറൻഷ്യൽ ലോക്കർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ഒരു ഡിഫറൻഷ്യൽ ലോക്കർ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ലാംഡയുടെ ഡിഫറൻഷ്യൽ ലോക്കർ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്, ബാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിഫറൻഷ്യൽ ലോക്കറായി വണ്ടിയിൽ ഓഫ് റോഡ് റിംസായി ഓഫ് റോഡ് ടയേഴ്സായി ഈ കാര്യങ്ങളെല്ലാമായിട്ട് നമ്മൾ ഓഫ് റോഡ് പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അത്യാവശ്യം ഒരു കയറ്റമൊക്കെ ചാടി അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുക? വണ്ടിയിൽ നല്ല ഹിറ്റ് ശരിക്കും പറഞ്ഞാൽ ജിപ്സി നമ്മളുള്ള ഒരു 1.3 liter വണ്ടിയാണ്. ആ ഒരു വണ്ടി അതിൻ്റെ ഹിറ്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ശരിക്കും ബെൻഡായി പോകും. എന്താ ബെൻഡായി പോകുന്നത്? വണ്ടിയുടെ ഹൗസിംഗ് ട്യൂബ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ബെൻഡായി പോകും. അപ്പോൾ ബെൻഡാവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബെൻഡ് ആവുന്നെങ്കിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയുടെ ഹൗസിങ് ചേഞ്ച് ചെയ്യണം, അതിൻ്റെ ക്രൗണും പിന്നിനും സെറ്റ് ചേഞ്ച് ചെയ്യണം. അതോടൊപ്പം തന്നെ ഒരു എക്സ്ട്രാ ആഡഡ് ടോർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനെ കോമ്പീറ്റ് ചെയ്യുന്ന മറ്റ് ഡീസൽ വാഹനങ്ങളോട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയുടെ ക്രൗൺ റേഷ്യും കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. ഈ ഒരു വണ്ടിയിൽ വന്നിരിക്കുന്നത് ഫ്രണ്ടിൽ മേജറിൻ്റെ ക്രൗൺ പിനിയൻ സെറ്റാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ MM 540. അപ്പോൾ വണ്ടിക്ക് ശരിക്കും ഈ ഒരു കൺവെർഷൻ ചെയ്യുമ്പോൾ തന്നെ വണ്ടിയുടെ ഒടിവ് നന്നായിട്ട് കൂടുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മൾ വളരെ കുറഞ്ഞ സ്ഥലത്ത് തന്നെ നമുക്ക് വണ്ടി തിരിച്ച് ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക,
ഓഫ് റോഡ് റിംസ്, ഓഫ് റോഡ് ടയേഴ്സ്, അതോടൊപ്പം തന്നെ നമ്മുടെ ബാക്കിൽ വന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ലോക്കർ, മേജറിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് സെറ്റ് വരുന്ന ക്രൗൺ പിനിയൻ സെറ്റ്, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വരുമ്പോൾ തന്നെ ഈ ഒരു വണ്ടിയുടെ കോസ്റ്റ് എന്ന് പറയുന്നത്, ഏകദേശം ഇതിനകത്ത് ഇൻവെസ്റ്റഡ് കോസ്റ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 2.5 lakhs, എങ്ങും തൊടാതെ നമുക്കാവും. ഇതെല്ലാം ചെയ്തതിന് ശേഷം വണ്ടി നമ്മൾ ഓഫ് റോഡ് പോയി, നമ്മൾ പക്കയായിട്ട് വന്ന് വണ്ടി ഒന്നും മറിഞ്ഞു. എന്താ ചെയ്യുക? ഈ വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാല് പേര് പോണ നാല് പേരുടെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് ഈ ഓണറിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്, ഓണർക്ക് ലോങ് ഡ്രൈവ്സ് പോകണം, ഓഫ് റോഡ് സ്പെക്ക് വേണം, സേഫ്റ്റി ഉണ്ടായിരിക്കണം. സേഫ്റ്റി ഒരു മാറ്ററാണ്. ഈ ഒരു വണ്ടിയിൽ കൊടുത്തിരിക്കുന്ന സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന റോൾ കേജ് എന്ന് പറയുന്നത് ശരിക്കും ഇവിടുത്തെ ട്രാക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ ഹൈ സ്റ്റാൻഡേർഡ്സിലുള്ള റോൾ കേജ് തന്നെ വെൽ ബിൽറ്റ് ആയിട്ട് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോൾ കേജ് ആയി, നമ്മൾ വണ്ടിയിൽ പോകുന്ന പക്കേ. ഇതെല്ലാം കഴിഞ്ഞാൽ നമുക്കൊരു മഴ വന്നാൽ എന്താ ചെയ്യുക? മഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ശരിക്കും വെള്ളം അകത്തുനിന്ന് പോകും, വണ്ടി റസ്റ്റ് ആവും, ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു വണ്ടിയിലാവും. അപ്പോൾ അങ്ങനെയുള്ള കുഴപ്പങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വണ്ടിയിൽ കസ്റ്റം മെയ്ഡായിട്ട്, വളരെ റിജിഡ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെ കസ്റ്റം മെയ്ഡായിട്ട്, നമ്മുടെ റാംഗ്ലർ ഇൻസ്പയർഡ് ആയിട്ട് അല്ലെങ്കിൽ സമുറ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇതിൻ്റെ ബാക്കിലത്തെ ഹുഡ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആയിട്ട് ലോങ് ഡ്രൈവ് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരാനില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ച്. ഇനിയും ഉണ്ട് കുറേ കാര്യങ്ങൾ, ഞാൻ വളരെ ഷോർട്ടായിട്ട് പറയാം, കാരണം ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഫീച്ചേഴ്സ് മാത്രം മനസ്സിലാക്കി നിങ്ങൾ ഈ വണ്ടി എടുത്താൽ തന്നെ വണ്ടിയുടെ കോസ്റ്റ് മാറ്റി നിർത്തിയാൽ തന്നെ ഓൾമോസ്റ്റ് 5 lakh+ വർത്ത് അപ്ഡേറ്റ്സ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാകുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന, പിന്നെ ചൂടുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? വണ്ടിയിൽ വളരെ ക്ലീനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു AC, അതും കൺവെൻഷണൽ ആയിട്ടുള്ള AC തന്നെ ഉണ്ട്. വളരെ കുറച്ച് വാഹനങ്ങളിൽ മാത്രമാണ് കൺവെൻഷണൽ AC പ്രവർത്തിക്കുന്നത്, ക്ലീനായിട്ട് പ്രവർത്തിക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വണ്ടിയിൽ ആ ഒരു AC കൊടുത്തിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഡ്രൈവ് ചെയ്തപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വണ്ടിയിൽ ഒരു പവർ ഡ്രോപ്പ് ഒരു കാരണവശാലും ഉണ്ടാവുന്നില്ല. ഞാൻ ഇവിടെ തന്നെ നിന്ന് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്ന് കാണിച്ചിട്ടുള്ള ആ ഒരു പാർട്ട്, ഈ ഒരു പാർട്ട് കഴിയുമ്പോൾ തന്നെ വരുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. പക്ഷേ വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു പോകുന്നു. അപ്പോൾ AC കാര്യം ക്ലിയർ ആണ്. കംപ്ലീറ്റ്ലി നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിലറിയാം, ജിപ്സി ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ജിപ്സി കൊടുക്കാനുള്ള കാരണം AC നമ്മൾ ഇലക്ട്രിക്കൽ AC കൺവെർഷനൊക്കെ ചെയ്തപ്പോൾ പല ബുദ്ധിമാന്മാരും പണ്ടത്തെ പഴയ AC തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ഭാഗ്യമായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു ഇലക്ട്രിക്കൽ AC ഈ ഒരു വണ്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ അതിനെ അത്യാവശ്യം നല്ല റഫായിട്ടുള്ള ടറൈൻസ് യൂസ് ചെയ്തു, അതോടൊപ്പം തന്നെ നമ്മുടെ നോർമൽ സിറ്റി ഡ്രൈവ്സ് ചെയ്തു, അതോടൊപ്പം തന്നെ ടഫായിട്ടുള്ള ട്രാഫിക്കിൽ യൂസ് ചെയ്തിട്ട് പോലും വണ്ടിക്ക് ഓഫ് ആവുന്നോ ഓവർ ഹീറ്റ് ആവുന്നോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. അപ്പോൾ AC ഓക്കെ ആയിട്ടുണ്ട്. എഗെയിൻ ഈ ഒരു വണ്ടി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പം നമുക്ക് സ്മൂത്തായി ഡ്രൈവ് ചെയ്യണമെങ്കിൽ ജിപ്സിക്ക് കമ്പനി കൊടുക്കുന്ന ആ ഒരു സ്റ്റോക്കായിട്ടുള്ള ആ ഒരു സ്റ്റിയറിങ്ങാണ് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു പഴയ റാക്ക് ആൻഡ് പിനിയൻ ഡ്രൈവിംഗ് സിസ്റ്റം കൊടുക്കുമ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ഓഫ് റോഡ് പോകുമ്പോൾ പണ്ടുള്ളവർ പോകുന്നുണ്ട്. ഞാനിത് പറയുന്നതിൻ്റെയൊക്കെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതൊന്നും വെച്ച് ചെയ്യുന്നില്ല എന്നുള്ളതല്ല, ഇതൊക്കെ വെച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ആഡ്ഓൺസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആവും. അപ്പോൾ കംഫർട്ടബിൾ ആകുമ്പോൾ എന്താ വേണം? ദുട്ടിറക്കണം. ദുട്ടിറക്കി കഴിഞ്ഞാൽ ആ വണ്ടി മേടിക്കുമ്പോൾ നമുക്ക് പൈസയും കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഈ ഒരു വാഹനത്തിൽ ടവേരയുടെ നല്ല ക്ലീൻ സ്പെക്കിലുള്ള ഒരു പവർ സ്റ്റിയറിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്ലീനാണ്, കംപ്ലീറ്റ്ലി വണ്ടി ഒരു വിരലിൽ കറക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു പവർ സ്റ്റിയറിംഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ ശരിക്കും നല്ല രീതിയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഡിഫറൻഷ്യൽ ലോക്കർ, ടവേര പവർ സ്റ്റിയറിംഗ്, അതുപോലെ നമ്മുടെ AC കംപ്ലീറ്റ്ലി വില്ലിങ്ങാത്തുള്ളൊരു AC, റോൾ കേജ്, ഓഫ് റോഡ് ബമ്പേഴ്സ്, 2+1 3-inch ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, 5 MT ടയേഴ്സ് ഉണ്ട്, MT അലോയ്സ് ഉണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മുടെ ഹൗസിങ്ങുകളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഗാർഡുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. +12-13 മൈലേജ് ഉണ്ട്. ഇനി നിങ്ങൾ തീരുമാനിക്കുക ഈ വണ്ടി നിങ്ങൾക്ക് വേണോ വേണ്ടോ എന്നുള്ളത്. Thank you.
നമ്മുടെ റെഡ് ബെല്ലിയുടെ വിശേഷങ്ങളാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയാൻ കാരണം തന്നെ ഞാൻ നേരിടുന്ന കമൻറ്റുകളും ഞാൻ നേരിടുന്ന മെസ്സേജുകളുമാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു വീഡിയോ കൊണ്ടാണ് എല്ലാത്തിനും മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കുന്നതിനേക്കാളും കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വളരെ ഓപ്പൺ ആയിട്ട് ആൻസർ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള കമൻറ്റുകളും ഞാൻ സ്വീകരിച്ചുകൊള്ളുകയാണ്. അപ്പോൾ അത് പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു വീഡിയോ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു ഓഫ് റോഡ് സ്പെക്ക് വിത്ത് കംപ്ലീറ്റ്ലി ഫാമിലിയായിട്ട് റൈഡ് പോകാൻ ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു ജിപ്സിയാണ്, അങ്ങനെ ഒരു വണ്ടി നോക്കുകയാണെന്നെങ്കിൽ മാത്രം ഈ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം ഫാബ് സോൺ ബീസ് എന്നുള്ള പേജിൽ നിങ്ങൾക്ക് ഡി എം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ മെയിൽ ഐ ഡിയും ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ റെഡ് ബെല്ലിയുടെ ഓണേഴ്സ് ആരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടും കമൻറ്റിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കംപ്ലീറ്റ്ലി ബിൽറ്റ് ആയിട്ട്, അതായത് നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് പിന്നൊന്നും ചെയ്യാനില്ല, ആ ഒരു തരത്തിലാണ് ഈ ഒരു വണ്ടിയെ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കാൻ അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലക്കി ഓണർ ഒരു ഹായ് കമൻ്റ് ഇടാൻ വേണ്ടിയിട്ട് മറക്കണ്ട. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഐ ഡിയും യൂട്യൂബ് ഐ ഡിയും ഫേസ്ബുക്ക് ഐ ഡിയും ഫാബ് സോൺ ബിൽസും തന്നെയാണ്. കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഓടി നടന്ന് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന പരിപാടി എനിക്കില്ല. നമ്മൾ ലീവിങ് വിത്ത് ജിപ്സി എന്നുള്ളൊരു ടാഗ്ലൈൻ തന്നെയാണ് എൻ്റെ പ്രൊഫഷനും പാഷനും ഒക്കെ ഒന്നായിട്ട് ഞാൻ കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ആക്സസറീസ്, വണ്ടിയുടെ ഓഫ് റോഡ് ബിൽറ്റ്, റീസ്റ്റോറേഷൻ പ്രോജക്റ്റുകൾ, ഓൾഡ് കാറിൻ്റെ റീസ്റ്റോറേഷൻ പ്രോജക്റ്റുകൾ, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ കൊച്ചിയിൽ നമ്മൾ സ്പേസ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉടനെ തുടങ്ങാൻ പോവുകയാണ്. നാട്ടിൽ വളരെ വിദഗ്ധമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. താറിൻ്റെ ഹാർട്ട് ഓഫ് കൺവേർഷൻ, ജിപ്സിയുടെ ഹാർട്ട് ഓഫ് കൺവേർഷൻ, ഓരോരുത്തരും ആദ്യം ഒരു വണ്ടി ചെയ്യുന്നതിന് മുമ്പ് നമുക്കെന്താണ് ആവശ്യമെന്ന് കരുതി മാത്രം വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യുക. ഇല്ലീഗലി ആയാലും ലീഗലി ആയാലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നേരിടേണ്ടി വരുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. അപ്പോൾ കൂടുതലും നിങ്ങളെ കീപ്പ് ചെയ്ത് വേണം നിങ്ങൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ. പർപ്പസ്ഫുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക, അതോടൊപ്പം തന്നെ അതിൻ്റെ ഭവിഷ്യത്തുകളും നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ആ ഒരു രീതിയിൽ തന്നെയാണ് എല്ലാവരും വാഹനങ്ങൾ മോഡിഫൈ ചെയ്യുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിൽ മോഡിഫിക്കേഷൻ്റെ പേരും പറഞ്ഞ് ഉണ്ടാവാറുണ്ട്. നമ്മൾ എല്ലായിടത്തിലും തല കുത്താറില്ല, അല്ലെങ്കിൽ തല ഇടാറില്ല. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ നമ്മുടെ പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുക. ബാക്കിയുള്ളവർ അവരുടെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മാത്രമാണ് പല കാര്യങ്ങളും വരുമ്പോൾ അതിനെ കണ്ടില്ല എന്നടിക്കുന്നത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അഭിപ്രായങ്ങൾ പറയാത്തതെന്ന് മനസ്സിലാക്കുക. എൻ്റെ പാത മറ്റൊരുത്തിന് തടസ്സപ്പെടുത്താൻ വേണ്ടി ഞാൻ തുറന്നു കൊടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റെഡ് ബെല്ലിയുടെ വിശേഷങ്ങൾ പറഞ്ഞതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ കുറേ കാത്തിരുന്നിട്ട് നമുക്ക് വേറെ ജിപ്സിയൊക്കെ ആയിട്ട് വരാം. അതോടൊപ്പം തന്നെ നല്ല മഴ സീസണാണ്, ക്യാമ്പിംഗ് ഒക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട, ചാനല് ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എനിവേ, താങ്ക് യു ഗൈസ്. ഇറ്റ്സ് മീ രാഹുൽ ബാബി സൈനിങ് ഓഫ്.